ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദി ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കുറച്ചധികം പേര് ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്. അതായത് നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതൊക്കെ ചോദിക്കുന്നത് ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റിൻ്റെ ഡയറക്ഷൻ എഴുതിയിരിക്കുന്നത് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് റെഫ്രിജറേറ്ററിൽ നിങ്ങൾ സൂക്ഷിക്കണം, ഇതിൻ്റെ ടെമ്പറേച്ചർ ലോ ആയിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫ്രിഡ്ജിൽ വെക്കണോ, എത്ര നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റിൻ്റെ ഗൈഡ്ലൈൻ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു ടെമ്പറേച്ചർ നോർമൽ അല്ലാതെ വളരെയധികം ടെമ്പറേച്ചർ കുറഞ്ഞ സ്ഥലത്തുള്ളവരും അതുപോലെ ടെമ്പറേച്ചർ വളരെയധികം ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവരും പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിലെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്ക് നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റിൻ്റെ ആക്യുറസിക്ക് തടസ്സമുണ്ടാക്കുന്ന ഒരു കാലാവസ്ഥയല്ല നമ്മുടെ സ്ഥലത്ത് ഇപ്പോൾ ഉള്ളത്, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. ഓക്കെ, മറിച്ച് നമ്മളിപ്പോൾ കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ടാണ് പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു മാസത്തേക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ട് വന്നു, പക്ഷെ നമുക്ക് പിരീഡായി, അപ്പോൾ അത് കാത്തു വെക്കണമല്ലോ, നശിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ, അപ്പോൾ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമിൽ തന്നെ വെച്ചോട്ടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ മാക്സിമം ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. കാരണം കുറേ നാളായിട്ട് അത് ആ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുമ്പോഴേക്കും ചിലപ്പോൾ അതിൻ്റെ ആക്യുറസി തെറ്റാകാനായിട്ടുള്ള സാധ്യതയും വരും. അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ടെമ്പറേച്ചറിനകത്ത് നമ്മൾ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും കൂടുതലായിട്ട് കൂടുതൽ നാള് നമ്മളത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആക്യുറസിയിൽ വ്യത്യാസം വരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നിങ്ങളൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ടാണ് പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് വാങ്ങിക്കുന്നതെങ്കിൽ അവരത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. അവരത് പുറത്ത് സൂക്ഷിച്ച് വെക്കാറില്ല. കാരണം ഓരോരുത്തരുടെ ആ ഒരു യൂസ് അനുസരിച്ചിട്ട് ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോഴായിരിക്കും അവരത് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ നാളത്തേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ വാങ്ങിക്കുന്നതെങ്കിൽ, നമുക്ക് പിരീഡ് ആയിട്ട് അന്ന് തന്നെ യൂസ് ചെയ്യാൻ പറ്റാതെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെക്കാതെ റെഫ്രിജറേറ്ററിൽ വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതുപോലെ തന്നെ റെഫ്രിജറേറ്ററിൽ വെക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് കുറച്ച് മണിക്കൂറുകൾ മുമ്പെങ്കിലും എടുത്ത് പുറത്തേക്ക് വെക്കണം. എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ടെങ്കിൽ, റൂം ടെമ്പറേച്ചറിലാകുക എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അന്തരീക്ഷത്തിലെ കാലാവസ്ഥയുമായിട്ടൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് അതൊന്ന് കുറച്ച് നേരത്തേക്ക് എടുത്ത് പുറത്തേക്ക് വെക്കുക. അതിൻ്റെ ആ തണുപ്പൊക്കെ ജസ്റ്റ് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ, തണുപ്പ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ. ആ തണുപ്പൊന്ന് പോയതിന് ശേഷം മാത്രം നിങ്ങൾ അതൊന്ന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട. ഫ്രീസറിൽ വെക്കുമ്പോഴേക്കും ഫ്രീസർ ഒന്നും കൂടി കൂളായിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഫ്രീസറിൽ വെക്കുമ്പോഴേക്കും അതിൻ്റെ ഒന്നും കൂടി അതിന് ടെമ്പറേച്ചർ വേണ്ടുന്നതിനേക്കാളും കുറഞ്ഞു പോകും. അങ്ങനെ വരുമ്പോഴേക്കും അതിൻ്റെ ആക്യുറസി ഒന്നും കൂടി കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൺക്ലൂഡിംഗ് പോർഷനിൽ പറയാനുള്ളത്, നിങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് അന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് റൂമിൽ സൂക്ഷിച്ചാൽ മതിയാകും. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടോ ഒന്നര മാസം കഴിഞ്ഞിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിച്ചാൽ മതിയെങ്കിൽ നിങ്ങൾ അത് ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിൽ വെക്കാതെ ഫ്രിഡ്ജിൽ വെക്കുക. നമ്മുടെ താഴത്തെ സെക്ഷനിൽ എടുത്ത് വെക്കുക, ഫ്രീസറിൽ മുകളിലോട്ട് എടുത്ത് വെക്കാതെ താഴത്തെ സെക്ഷനിൽ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുക, റൂം ടെമ്പറേച്ചറിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം മാത്രം നിങ്ങളത് യൂസ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് മോർണിംഗിലെ ഫസ്റ്റ് യൂറിൻ എടുത്തിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിലേക്ക് മെയിൽ ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.